ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞങ്ങൾ ജോർജിയ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസം ആരംഭിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡി ആയി നിൽക്കുകയാണ്. ഗൈഡ് ഇപ്പോൾ വരും, വണ്ടി ഇപ്പോൾ വരും. അപ്പോൾ ഞങ്ങളിന്ന് പോകുന്നത് ബക്കുറൈനി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളത് എന്നുള്ളത് വഴിയെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പോകാം നമുക്ക്. ഇത് നമ്മളെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ബാൽക്കണിയിൽ നിന്നാൽ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഒരു 10 മണിയായിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ നേരം വെളുക്കാൻ തന്നെ 8 മണി 8:30 കഴിഞ്ഞാലേ ഉള്ളൂ ഇരുടത്തൊന്ന് മാറി വെളിച്ചം വരിക. അതാ നമ്മളെ വണ്ടി വരുന്നുണ്ട്. ആ കാണുന്നത് ആ വണ്ടി. അങ്ങനെ നമ്മളങ്ങനെ ഇവിടുന്ന് തിരിച്ചു പോവാണ് ഇനി ബക്കുറൈനിയിലേക്ക്. അയ്യോ, can you please open? ഇതെന്താ, ആപ്പിളോ? കുർമയോ? അത്യാവശ്യം കറയുള്ളൊരു ഫ്രൂട്ടാണ്. മധുരമുണ്ട്. ഈ ഫ്രൂട്ടിന്റെ ബാക്ക് സൈഡ് ഇത് പിടിച്ചോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് പുറപ്പെട്ടു. നേരെ പോണേനോട്ടാ? നേരെ പോണത് പ്രൊമത്തിയൂസ് കേവ്. അത് ഇവിടെ തന്നെ കുത്തൈസിയിലുള്ള തന്നെ അല്ലേ? കുത്തൈസി തന്നെയുള്ള കേവാണ്. പണ്ട് സോവിയറ്റ് യൂണിയന്റെ കാലഘട്ടത്തില് പ്രോഗ്രസ് ആയിട്ട് വന്നിട്ടുള്ള കേവാണ്. അത് സോവിയറ്റ് യൂണിയൻ 90-ൽ വന്ന സമയത്ത് ആ കേവ് നാച്ചുറലി കണ്ട് ചെയ്ത് ഫോം ചെയ്തിട്ട് ഒരു ടൂർ ഡെസ്റ്റിനേഷൻ ആയിട്ട് മാറ്റി. അതിന് താഴെ കൂടെ റിവർ ഒഴുകുന്നുണ്ട്. സോ ആ റിവർ എന്ന് പറയുമ്പോൾ ആ കേവ് ആക്ച്വലി മൊത്തം നമുക്കിപ്പോ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല. അതിന്റെ പാതി പില്ലേഴ്സ്, റൂംസ് എന്നാ പറയുന്നത്, അത് മാത്രമേ തുറന്നിട്ടുള്ളൂ. ആ റിവറിന് ഇപ്പൊ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ റിവറിന് മൊത്തം 30 കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പോ ഈ സോവിയറ്റ് യൂണിയൻ വന്ന് റഷ്യയും അല്ലെങ്കിൽ ആ ഒരു ജോർജിയ ആയിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ കാരണം, ഒരു സെക്കൻഡ്, റഷ്യൻ ജോർജിയ ആയിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം പിന്നെ അവർക്ക് അതിന്റെ പണി പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അതായത് അത്ര ഈ കേവിന്റെ താഴെ കൂടെയാണ് റിവർ ഒഴുകുന്നത്. അതിലിവിടെ ബോട്ടിംഗ് സർവീസ് ഉണ്ട്. അപ്പൊ ആ കേവ് കുറെ നാൾക്ക് ശേഷം അങ്ങനെ തുറക്കാനൊന്നും ആരില്ലായിരുന്നു. ആ സമയത്ത് കേവിനെ പ്രൊട്ടക്ട് ചെയ്യാനും അല്ലെങ്കിൽ ആ സ്ഥലത്ത് ഒരു പുള്ളിക്കാരുണ്ടായിരുന്നു, ജോർജിയൻകാരൻ. അപ്പൊ പുള്ളിക്കാരൻ നായയും കൂടെ ആ കേവിനെ ഇങ്ങനെ എന്താ പറയാ ടേക്ക് കെയർ ചെയ്യുന്നൊക്കെ പറയപ്പെടുന്നത്. അപ്പൊ അതിന്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ കേവിൽ ഇറങ്ങി വരുമ്പോ പുള്ളിക്കാരന്റെ നായയുടെ ഒരു ശില്പം, ഒരു സ്റ്റാച്ചു ഇവിടെ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ്, അതായത് നാച്ചുറലി കാണാൻ പറ്റും. ഒരു നാച്ചുറലി ഫോംഡ് ആയിട്ടുള്ള കേവാണ്. നല്ല ഭംഗിയാണ്. നമുക്ക് ഇവിടുന്ന് ഒരു 45 മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്. അപ്പൊ നമ്മള് നേരെ ഇനിയിപ്പോ പ്രോമിത്യൂസ് കേവിലേക്ക് പോവാണ് കേട്ടോ. ഹായ്, ഇതാണത്. ഒരു പേടിയില്ല. നില ഇഷ്ടായി ഡോഡിനെ? അത് നമ്മളെ വണ്ടിയിലായിരുന്നു. ഇത് നല്ല ഉണ്ട പൂച്ച, നല്ല രസം കാണാൻ. നമ്മൾ പ്രോമിത്യൂസ് കേവിലേക്ക് പോവാൻ പോവാണ്. ജ്യൂസ് വേണമെന്നാ ചോദിക്കണേ. ടേസ്റ്റ് ചെയ്തോളാം. താങ്ക് യു. This pomegranate wine is cognac. കൊള്ളാട്ടോ. നമ്മൾ ബാക്കി പോയപ്പോ ഒരു ഡ്രിങ്ക് കഴിച്ചില്ലായിരുന്നു, അതുപോലെ. Very good.
Very good, good. This one cognac? It's cognac. Cognac? This pomegranate wine, natural. Good. Wine, pomegranate. Super. Super. How much for that? Juice, It's a good way. wine, 1 liter. 1 liter, 15 la. 1 liter. 50? 50. 2 liter, 2 liter, 2 liter. 70. 70. Thank you. Thank you. അടുത്തേക്ക് ഇത് ചോദിക്കൂ. ഇവിടെ നല്ല നമ്മൾ ടിക്കറ്റ് എടുക്കുക അങ്ങോട്ടേക്ക്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം. നിങ്ങൾ ടിക്കറ്റ് എന്ന് പറഞ്ഞു. Hi. Do you have boating available? No boating, right? മഴയായതുകൊണ്ട് എത്ര പേരുണ്ട് അപ്പം? 11 ആള്. മറ്റേ ചെറുതല്ലേ 12ാമത്തെ ആള്. ഇത് നമ്മളിവിടെ വെയിറ്റ് ചെയ്താൽ മതി തോന്നുന്നല്ലേ. Photo. Together. We must go 1,400 meters. Inside in the cave, slippery, be careful, please. Don't touch stalactites and stalagmites. Take pictures without flash and don't stay back of the group, please. Nini go Alania. Okay, let's go. Follow me. സ്റ്റെപ്പ് നോക്കണേ, സ്ലിപ്പ്. കുറേ സ്റ്റെപ്പ് ഉണ്ടല്ലോ താഴത്തിറങ്ങി. ഇതൊക്കെ കയറണ്ടേ? ഓക്കെ. നല്ല നല്ല സ്ലിപ്പായി പോകും മോളെ, സൂക്ഷിച്ച് നടത്തണേ. ഓക്കെ. From here is slippery, be careful, please, and don't stay back of the group, please. ഓക്കെ. സ്ലിപ്പാണേ, ശ്രദ്ധിക്കണേ. അപ്പം മുന്നേ പോവാം. ഇതാണ്
മോളെ നടുവിൽ കൂടെ നടക്ക്, തട്ടി വീഴരുതേ, സൈഡിലൂടെ നടക്കല്ലേ, വരിയായി നടന്നോ. അല്ല വല്ല സ്റ്റെപ്സ് നോക്കിക്കോ. ഉള്ളിൽ ലൈറ്റ് കുറവാണ്. ഈശ്വര സ്റ്റെപ്പ് ഇഷ്ടപ്പെട്ട് ഹെഡ്സെറ്റ് കാണാത്ത ഉണ്ടല്ലോ ഉണ്ടോ. ആഹാ ഇതൊരു ടണലാണ്. നമ്മൾ പുറത്തെത്തി അവസാനം. ഇതാണ് എക്സിറ്റ്. അമ്മേ സൂപ്പർ. നമ്മൾ എക്സിറ്റ് എത്തി, പുറത്തിറങ്ങി. ഉള്ളത് പറയാലോ, ഉള്ളിൽ നല്ല തണുപ്പായിരിക്കും പറഞ്ഞ് ജാക്കറ്റും ഗ്ലൗസും എല്ലാം ഇട്ടിട്ടാണ് പോയത്. പക്ഷെ നല്ല ചൂടായിരുന്നു കേട്ടോ. അല്ല ഒന്ന് ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു ഉള്ളിൽ. പിന്നെ ഒന്നാമത് കയറ്റവും ഇറക്കും ഇഷ്ടംപോലെ നടക്കാണ്ട് 1.5 മണിക്കൂർ 3/4 മണിക്കൂർ നമ്മൾ നടന്നിട്ടുണ്ടെങ്കിൽ. പക്ഷെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേവിൻ്റെ ഉള്ളിൽ കൂടെ അല്ലേ നമുക്ക്. നല്ല ഈ വണ്ടി കയറിയിട്ട് നമ്മൾ പാർക്കിംഗ് ലോക്കൽ വൈന് കിട്ടും എന്നാ പറഞ്ഞ് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോട്ടാന്ന് പോയി നോക്കാൻ പറ്റും. ഹായ് ഈ അമ്മൂമ്മേൻ്റെ കൂടെ പോയി നോക്കാം.
ഹായ്. ഏറ്റവും വലിയ റീസൺ എന്ന് വെച്ചാൽ എന്റെ ഫാറ്റ് കണ്ടോ. ഇപ്പൊ ഷീപ്പായാലും കവായാലും ഗോറി പന്നി എല്ലാത്തിനും ഈ തണുപ്പിന് റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഫാറ്റി ലെയർ ഫോം ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എടുത്ത് മീറ്റിന് അത്ര ടേസ്റ്റ് ആണ്. നല്ല ടേസ്റ്റ്. Marina, ai chweni khal, chweni adamiani no madina karasa. പട്ടിക്കുട്ടിനോട്ട് ഓ അടങ്ങി നാച്ചുറൽ വൈനാണ് അത് നമ്മുടെ ടേസ്റ്റ് ചെയ്യാം. Chacha, super. Chacha? Yes. ఇప్పుడు magari korne vitana kwa. Raskui. O dwa urna irima. Chacha എന്ന് പറയുന്നത് കേട്ടാ. Chacha ഇവിടുത്തെ ലോക്കൽ ഡ്രിങ്ക്. ഡ്രിങ്ക്. ഓക്കെ. സൂപ്പർ. ഓക്കെ. കഴിക്കൂ. Slavia video Slavia. ടേസ്റ്റ് ചെയ്തോട്ടെ. Eta luch. കുറച്ചെടുത്ത് Eta basmati eta. ഇതോ Eta Slavia. ഇതും ചാച്ചയാ? ചാച്ച Eta luch. വളരെ സ്നേഹമുള്ള അമ്മ. താങ്ക് യു. കുറുമ എന്താണ്? കുറുവയാ? എന്തായാലും പറയാ. കുറുമ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അല്ലല്ലേ? കലക്കിയിട്ട് കളർ മാറ്റുന്നതാണെന്ന് പറയുന്നത്. അരിപ്പറങ്ങാൻ വേണ്ടിട്ടാണ്. പോകുന്ന വഴിക്ക് നല്ല അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു വ്യൂ പോയിന്റ് കണ്ടു. അപ്പം നമ്മളിവിടെ തന്നെ ഇറങ്ങിയതാ കേട്ടോ. അതിൻ്റെ അടിപൊളിയല്ലേ? ഈ ക്യാനിയോൺ ഭയങ്കര വലുതാണ്. ഇത് ക്യാനിയോൺ വാട്ടർഫാൾ എല്ലാം കൂടെ ചേർന്ന സ്ഥലമാണ്. സോ ഇവിടെ നിന്ന് നമുക്കിപ്പം പിള്ളേർക്ക് കൊച്ചുങ്ങളുള്ളതുകൊണ്ടാണ് ഏജ് ലിമിറ്റ് ഉള്ളതാണ് അവര് നമുക്ക് ഒക്കാസ്കി ക്യാനും കവർ ചെയ്യാൻ പറ്റത്തില്ല. മെയിൻ പ്രോബ്ലം ഒന്നും മഴ, രണ്ടാമത്തെ കാര്യം സമയം കിട്ടത്തില്ല. നമുക്ക് ഇത് കഴിഞ്ഞിട്ട് മാർട്ടിലി പോകാനുള്ള. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ ഇവിടുന്ന് അത്യാവശ്യം 2 വാട്ടർഫാൾ ഉണ്ടെന്ന് പറയുന്നത്, ഒന്ന് കിച്ച്കയും പിന്നെ ലോമിനാറും. അപ്പോൾ ആദ്യം പുള്ളിക്കാരനോട് നമുക്ക് താഴെ പോവാം, കിച്ച്ക വാട്ടർഫാൾ കാണാൻ പോയിട്ട് അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് താഴെ ഇറങ്ങാം. പിന്നെ മറ്റത് പോകണമെങ്കിൽ അത് വീണ്ടും ഓഫ് റോഡ്. അത് ഞാൻ നേരത്തെ അവിടെ വെച്ച് പറഞ്ഞായിരുന്നു, തെന്നി അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കി. കാരണം ഇത് ഒഴിവാക്കിയാലേ നമുക്ക് മാർട്ടിയിൽ പോകാൻ പറ്റുള്ളൂ. മാർട്ടിയിൽ പോകണം, അത് മിസ് ചെയ്യാൻ കാണേണ്ട സംഭവം. എന്താ പറയാ? കിച്ച്ക വാട്ടർഫാൾ. അത് അവിടെ പോവാല്ലോ എന്തായാലും. ഇവിടുന്ന് എടുക്കുന്ന ടിക്കറ്റ് ഒക്കാസ്കിക്കാണ് മുഴുവൻ കാണാനുള്ള ടിക്കറ്റ്. നമുക്കത് വേണ്ട, നമ്മളത് മൊത്തം കാണും. എന്ത് വാട്ടർഫാളാണ്? കിഞ്ച്ക വാട്ടർഫാൾ. കിഞ്ച്ക വാട്ടർഫാളിലേക്ക് നമ്മൾ പോവുകയാണ്. ഓഫ് റോഡ് അത് ശരിക്കും ഓഫ് റോഡ് ആയതുകൊണ്ട് വേറെ വണ്ടിയിലാട്ടോ നമ്മൾ പോണേ. ഈ വണ്ടിയിൽ പോവാം. പൊന്തിച്ച് ഓക്കെ. വേറെ വണ്ടി കയറിയിട്ട് നമ്മൾ പോണം. ഇത് നീ പിടിക്കി, എനിക്കിത് രണ്ടും കൂടി പറ്റില്ല.
Vino, vino. Coca-Cola. ഇത് വൈനാ ജോർജിയുടെ കൾച്ചർ അടിപൊളി. അങ്ങനെ ഇതുണ്ട് അവർക്ക് പേടി. ഓക്കെ. ഭയങ്കര ഫോർഡ്, ഒരു രക്ഷയില്ല. കണ്ടോ ഫോർഡ് മുന്നിലൊന്നും കാണുന്നില്ല. നടന്ന് പോവാൻ പറ്റും. വാ നോക്കണേ, സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ. സ്റ്റെപ്സ് ഉണ്ട് ഇവിടെ. സ്റ്റെപ്സ് താഴെയുള്ള സ്റ്റെപ്സ് ഉണ്ടേ. ഓ എന്താ Ori bakshi sarunda bilet. Patare bilet. Degi yani khutitlis yani sabitram. Ori danar cheni. എന്താ സംഭവം? Erti ori sami. Otxi ari mosavle. Otki. Şöyle. 4 കുട്ടികള്. Da hepsi didi. എന്താ ബോട്ട് പോവാനാ? ഓരോരുത്തർ പൊട്ടോ. ആ പൊട്ടോ. നടന്ന എമ്മാരി ഫോട്ടോ അല്ലേ? കാണാവോ? ദാ പിടിച്ചോ. Kinchkha Waterfall. Super. Rumah Lala. നല്ല റൂമാണല്ലോ അല്ലേ? ഇവിടെ എന്താണ്ടോ ഒരു ലൈറ്റ് ഇല്ലേ?
ബാത്റൂം എല്ലാം സൂപ്പർ. ഹലോ, അപ്പം ഞങ്ങൾ ബക്കുറൈനി എത്തി. ഒരുപാട് ട്രാവലിങ്ങിന് സമയമെടുത്ത് ഒരു 4 hours ഡ്രൈവ് ഉണ്ടായിരുന്നു കുത്തൈസിയിൽ നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ ട്രാവൽ ചെയ്ത് ക്ഷീണിച്ചിട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ 12 മണി ആവാനായി. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ജോർജിയയിൽ വിജയകരമായി അവസാനിച്ച്. ഇനിയിപ്പോൾ നാളെ എവിടെയാണ് പോകുന്നതെന്നുള്ള കാര്യം നാളെ രാവിലെ ഞാൻ അറിയിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ, നാളെ കാണാം.